ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ എത്തിയിട്ടുള്ളത് നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാട്ടോ. അതായത് നമ്മുടെ എഗ് കൊണ്ടൊരു 65 ആക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ അതിന് 4 മുട്ട എടുത്തിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളയും മഞ്ഞയും ഒന്ന് സെപ്പറേറ്റ് ആക്കണം. മഞ്ഞ നമുക്ക് എടുക്കണ്ട, വെള്ള നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. മഞ്ഞ നമുക്ക് വേറെ ആക്കി വെക്കാം. നല്ല ടേസ്റ്റായ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വെക്കാം. മാറ്റി വെച്ചിട്ടുണ്ട്, ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് എന്താ വേണ്ടത്? ആദ്യം നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് ചെറിയതാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. പിന്നെ നമുക്ക് ഒരു സവാള കുനുകുനയെ അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ചേർക്കാം, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം ഗരം മസാല, പിന്നെ 1/2 കപ്പ് കടലപ്പൊടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 1 കോഴിമുട്ട പൊടിച്ചിട്ടൊന്ന് ആദ്യം കലക്കണം. കലക്കിയതിന് ശേഷം നമുക്ക് ഈ കൂട്ടിലേക്ക് നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ഓപ്ഷൻ വരും. അതിൽ മുകളിൽ ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതാണ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൽ ഒരു പാൻ വെച്ച് ഓയിലൊഴിച്ച് ചൂടാക്കുന്ന സമയത്ത് നമുക്ക് ഇതിട്ടെടുക്കാം. നമുക്കങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും ഇപ്പം വേവിച്ചെടുത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഒരു പാൻ വെച്ച് കുറച്ച് ഓയിലൊഴിച്ചെടുക്കാം. അതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തെടുക്കാം. പിന്നെ 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് അതും കൂടെ ചേർത്തെടുക്കാം. പിന്നെ നമുക്ക് സവാള ഇട്ടെടുക്കാം. സവാള സ്ക്വയർ ആക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ശേഷം ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാതും എല്ലാ ഭാഗത്തും തട്ടുന്ന വിധത്തിൽ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.